ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ട്രാക്ടർ വീസ് ഓൺലി എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചാനൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും എന്ന് ഞാൻ കരുതുന്നു. ഇത് BP സൺസ് എന്ന ഗ്രൂപ്പിൻ്റെ ജോൺ ഡിയർ 5045D 4WD ട്രാക്ടറാണ്. ഇവരുടെ സ്ഥലം വളാഞ്ചേരി പേർഷന്നൂർ എന്ന സ്ഥലത്താണ്. ഇത് ബെയിലർ യൂസ് ചെയ്യാനാണ് ഇവർ ഇപ്പോൾ ഉപയോഗിക്കുന്നത്. റൊട്ടവേറ്റർ, Wheal, അതുപോലെ കൾട്ടിവേറ്റർ എല്ലാം യൂസ് ചെയ്യാൻ ഇവർ ഉപയോഗിക്കലുണ്ട്. അപ്പോൾ ഏത് വർക്കിനാണെന്നുണ്ടെങ്കിലും ഇതിൽ കൊടുത്തിട്ടുള്ള കോൺടാക്റ്റ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, താങ്ക് യു.